കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും ഓണൊക്കെ ഗംഭീരായിട്ട് ആഘോഷിക്കുവോ? ചെറുതായിട്ട് ആഘോഷിച്ചു മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 11-ാം അധ്യായമാണ് നമ്മൾ നോക്കുന്നത്. 10 അധ്യായങ്ങൾ കഴിഞ്ഞു. 10-ാം അധ്യായത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? എന്റെ ചെറിയ ഒരു അംശം കൊണ്ടാണ്, അല്ലെ, ഒരു അംശശക്തി കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നുള്ള ആ ഭഗവാനെ കുറിച്ചുള്ള സത്യം അതീവ രഹസ്യമായത് നമുക്ക് പറഞ്ഞു തന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം ഭഗവാൻ ആദിമന. ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ചതുശ്ലോകി ഗീത നമ്മൾ ഇവിടെ കണ്ടു. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. എന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആനന്ദിക്കുന്നു, അല്ലേ, തുഷ്യന്തിച്ച രമന്തിച്ച എന്നാ പറഞ്ഞത്. ഇപ്പോ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ അങ്ങനെയുള്ളവർക്ക് നൽകും, അല്ലേ. ഹൃദയത്തിലെ ജ്ഞാനദീപം തെളിയിച്ചിട്ട് അജ്ഞാനമൊക്കെ അകറ്റും എന്ന്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളും എല്ലാം നമ്മൾ കണ്ടു, അല്ലെ. മനുഷ്യ ജന്മത്തിന്റെ പരിപൂർണത അതെന്താണ് എന്ന്, ധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായിട്ട് ജീവിക്കുക, അതാണ് നമ്മുടെ കടമ. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞേ? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭൂ. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. ഞാൻ മനസ്സിലാക്കി അങ്ങയെക്കുറിച്ച് എല്ലാം. പരമമായ ധാമം, പവിത്രമായത്, നിരപേക്ഷ തത്വം, അഭൗതികമായത്, ശാശ്വതമായത് എല്ലാം അങ്ങ് തന്നെയാണ് എന്ന് ഞാൻ അറിഞ്ഞു എന്ന് അർജുനൻ പറയാണ്. ഈ വിശ്വം തന്നെ ആയിരിക്കുന്ന ആ പരമാത്മാവിനെ കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തെ ഭഗവാൻ കുറച്ചു സമയത്തേക്ക് സാധിച്ചു കൊടുക്കുന്നതിനാൽ ഈ അധ്യായത്തിന് വിശ്വരൂപ ദർശന യോഗം എന്നു പേര്. ഈ പ്രപഞ്ചം മുഴുവനും ആ പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ആ ഭഗവാന്റെ
ആ വാക്കിനെ അനുഭവിച്ചറിയുന്ന ഒരു സാധകൻ ഉണ്ടല്ലോ, ആ സാധകന് താനെന്നുള്ള വ്യക്തിബോധം തന്നെ ഇല്ലാണ്ടാവും. അങ്ങനെ അതൊരു യോഗമായിട്ട് മാറും. അങ്ങനെ ഇത്രയും ശ്രദ്ധേയമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് ഇത്. ഈ അധ്യായം ശ്രദ്ധയോടെ കേൾക്കുന്ന ഏതൊരു സാധകനും ഉള്ളിലുണ്ടാകുന്ന അനുഭവം ഉണ്ടല്ലോ, അതാണ് ആദ്യ ശ്ലോകത്തില് അർജുനൻ പറയുന്നത്. ഭഗവാന്റെ പരമ തേജസ് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാനോ അത് കേട്ട മാത്രയിൽ തന്നെ ദിവ്യ ദർശനം അരുളാണ്. തന്റെ ആ സർവേശ്വരത്വം അത് അസന്നിഗ്ധമായിട്ട് സ്ഥാപിക്കുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യണത്. പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള മൂലരൂപം, അത് മനുഷ്യരൂപം ഒക്കെ കാണിക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തന് മാത്രമാണ് ഈ രൂപം, അല്ലെ, ശ്യാമഗോപ രൂപ് അത് കാണാൻ സാധിക്കുള്ളൂ. ശ്രീകൃഷ്ണൻ ഭഗവാൻ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാ അറിയാത്തത്, അല്ലെ? ഒരു ഭക്തൻ ഭഗവാനിൽ യാതൊരു കുറവും കാണുന്നില്ല. ഇല്ലാത്ത സമ്പൂർണനാണ് ഭഗവാൻ. എല്ലാ ഐശ്വര്യങ്ങളുടെയും വിളനിലമാണ്, അല്ലെ? ഇപ്പോ ഒന്നാമത്തെ ശ്ലോകം അർജുനൻ പറയാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നേ? ഹരേ കൃഷ്ണ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംജ്ഞിതം യത്ത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങെനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. പറഞ്ഞു പരമഗുഹ്യം, അല്ലെ, അതീവ രഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചാ ഭഗവാൻ ഇങ്ങനെ ഭഗവാന്റെ കരുണ കൊണ്ട് അതൊക്കെ പറഞ്ഞു, അല്ലെ, ഉപദേശങ്ങള് സന്ദേശങ്ങളൊക്കെ കൊടുത്തു. അതൊക്കെ കേട്ടിട്ട് എന്റെ വ്യാമോഹം ഒക്കെ തീർന്നിരിക്കുന്നു ഭഗവാനെ. ഞാൻ വധിക്കുന്നു അല്ലെങ്കിൽ എന്നാൽ വധിക്കപ്പെടുന്നു എന്നതെല്ലാം വ്യാമോഹമായിരുന്നു, അല്ലെ? അഗ്രഗണ്യനായിട്ടുള്ള അർജുനൻ ആ വിദ്യ നേടിയപ്പോഴൊന്നും നേടാത്ത ഒന്ന് ഈ അധ്യാത്മ വിദ്യയിലൂടെ ലഭിച്ചിരിക്കുകയാണ്. അങ്ങ് എന്നെ അനുഗ്രഹിച്ചു എന്ന് അർജുനൻ തുറന്നു പറയാണ്. ഇപ്പോ രഹസ്യം എന്ന് പറഞ്ഞ അതിന് അർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ രഹസ്യം എന്നതിനർത്ഥം. വാക്കുകളാൽ തന്നെ വ്യാമോഹം തീർന്നു കഴിഞ്ഞു. അപ്പോൾ പിന്നെ അത് പ്രായോഗികമാക്കിയാലോ, അല്ലെ? ഇപ്പൊ ഭഗവാന്റെ ഉപദേശമൊക്കെ കേട്ടു, രഹസ്യതമമായിട്ടുള്ള ആ അറിവൊക്കെ ഭഗവാൻ പകർന്നു കൊടുത്തു. അപ്പോൾ തന്നെ അർജുനന്റെ എല്ലാ വ്യാമോഹവും മാറി. എന്റെ മമതാമോഹം ഒക്കെ ഇല്ലാതായിരിക്കുന്നു, മനസ്സ് സ്വസ്ഥമായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. കൃഷ്ണന്റെ ദിവ്യപ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണമെന്നും പരമാത്മരൂപേണ അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനന് വിശ്വാസം ഉറച്ചു കഴിഞ്ഞു. അതുപോലെ നമ്മൾക്കും, അല്ലെ, നമ്മളൊക്കെ ഇപ്പൊ ഭഗവാന്റെ കട്ട ഫാൻസായി മാറി, അല്ലെ? ഈ ശ്ലോകം 2 ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോമയ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യമഭിജാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമനങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ മക്കളുടെ ഒക്കെ ഗുണഗണങ്ങള് എല്ലാരും അറിയണം. അതാ നമ്മുടെ ആഗ്രഹം. തീർത്തില്ലായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ ഗുണഗണങ്ങളും എല്ലാവരും അറിയണം എന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്, അല്ലെ? അപ്പോ ഒരു ബ്രഹ്മാണ്ഡ ശക്തി പ്രകടനാണ് ഇവിടെ നടക്കാൻ പോണത്. ഈ യൂണിവേഴ്സൽ ഫോം, ഈ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ ഭഗവാന്റെ ആ വിശ്വരൂപം കാട്ടിത്തരാണ്. ഈ പ്രപഞ്ച ഘടകങ്ങളുടെ ഉൽപ്പത്തിയും ലയവും ഒരിക്കലും കോട്ടം തട്ടാത്ത അങ്ങയുടെ മാഹാത്മ്യത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞതിൽ നിന്ന് അങ്ങയുടെ നിത്യമുക്ത സ്ഥിതിയും എല്ലാം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അർജുനൻ ഇവിടെ ഡിക്ലെയർ ചെയ്തു, അല്ലെ?
അപ്പോ എല്ലാം വൈഭവങ്ങളെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവസ്ഥാനം ഭഗവാനാണ്. എല്ലാത്തരം ആവിർഭാവ തിരോഭാവങ്ങളുടെയും ഭൂതനെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്ന സത്യം അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. അല്ലെ, ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥ എല്ലാം നമ്മൾ മനസ്സിലാക്കി ഇപ്പോഴ്. അല്ലെ, ഈ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അനുഗ്രഹത്താല് അനുഭവിക്കാൻ സാധിക്കോ? അതാണ് ഇനി അർജുനൻ അറിയേണ്ടത്. 3-ാമത്തെ ശ്ലോകം. ഏവമേതദ് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപമൈശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോ അങ്ങീ പറഞ്ഞതെല്ലാം നേരിൽ കാണിച്ചു തരാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ എനിക്കത് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് അർജുനൻ പറയാണ്. അപ്പോ ശ്രീല പ്രഭുപാദ് പറയും, ഭഗവത്ഗീതയിലുള്ളതിലുപരി ഭഗവാനെ അറിയാൻ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുക, അത് മാത്രം ചെയ്താൽ മതി. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവ് നമുക്ക് ഉണ്ടാവും. ഭാവിയിൽ അവതാര പുരുഷരെന്ന് നടിക്കുന്ന ചിലരുണ്ടാവാം എന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇത് ഉപയുക്തമാവാമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായിരുന്നില്ല. ഭഗവാൻ പരംധാമമാണ്, പരംപുരുഷനാണ് എന്നൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. നല്ല കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു അർജുനൻ. എന്നാലും മറ്റുള്ള ഹരേ കൃഷ്ണ. മാതാജി കഴിഞ്ഞ 10ന്റെ തീർന്നില്ലെന്ന് ദാണ്ട് ഇപ്പം മെസ്സേജ് ഇട്ടേക്കുന്ന ഒരു മാതാജി. കൃഷ്ണ മാതാജി അതെടുത്തു, അതിന്റെ വീഡിയോ കിടപ്പുണ്ട് ഗ്രൂപ്പില്, എടുത്തിരുന്നു. തീർന്നല്ലോ, തീർന്നിട്ടല്ലേ നമ്മൾ അന്ന് കുറവ് പേരെ അന്ന് അറ്റൻഡ് ചെയ്തുള്ളൂ ക്ലാസ്. അതാ എന്താ മാതാജി? നിഷ മാതാജി ഇട്ടേക്കുന്ന തീർന്നില്ലെന്നുണ്ട്. നിഷ മാതാജി ഞാനും കൂടിയിട്ട് കുറെ നേരം സംസാരിച്ച സമയല്ലായിരുന്നു അത്? ഉത്രാടത്തിന്റെ അന്ന് നമ്മളെ കുറച്ചു പേരെ വന്നുള്ളൂ ക്ലാസ്സിലെ. ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷെ ചില പേരൊന്നും വന്നില്ല. ഹരേ കൃഷ്ണ. അപ്പോ കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാവണം. ഈ കാലത്തുണ്ടല്ലേ ആൾദൈവങ്ങള്. അവരോട് പറയാ, ഈ വിശ്വരൂപം ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്ക. അല്ലെ, നമ്മുടെ കൃഷ്ണൻ കാണിച്ചതാ. ഭഗവാൻ എന്താ അസാധ്യമായിട്ടുള്ളത്? ഈ ആൾദൈവങ്ങൾക്ക് അത് സാധ്യമാണോ? 4-ാമത്തെ, അത് കാണാനുള്ള അർഹതയുണ്ടോ എന്ന് ഭഗവാൻ തീരുമാനിക്കണം. അല്ലെ, ഓരോരുത്തർക്കും ഭഗവാന്റെ ആ രൂപം കാണാൻ അർഹതയുണ്ടോ? അതാണ് ഇവിടെ 4-ാമത്തെ ശ്ലോകം. മന്യസേയതി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസ്സീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണം. എനിക്ക് അതിന് യോഗ്യത ഉണ്ടെങ്കിൽ മതി കേട്ടോ. അത്രയും വിനയാന്വിതനായിട്ട് അർജുനൻ പറയാണ്, എനിക്കതിന് യോഗ്യത ഉണ്ടെന്ന് അങ്ങക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് അതൊന്ന്, അങ്ങയുടെ ആ സർവയോഗേശ്വര പ്രഭാവം ഉണ്ടല്ലോ, അതൊന്ന് എനിക്ക് കാണിച്ചു തരൂ. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർണമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രം ഭഗവത് ദർശനം സിദ്ധിക്കും. അല്ലെ, നമ്മുടെ മുമ്പിൽ കുറെ ഉദാഹരണങ്ങളുണ്ട്. കുറൂരമ്മ, അല്ലെ, മേൽപ്പത്തൂര്, പൂന്താനം, ഇവരുടെയൊക്കെ മുമ്പില് വില്വമംഗലം, ഇവരുടെയൊക്കെ മുമ്പില് ഭഗവാൻ പ്രത്യക്ഷനായിട്ടുള്ള കഥ നമുക്കറിയാം. അല്ലെ, സംഭവങ്ങള്. ഇപ്പോ ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാ പറയണേ. നമ്മളെ ഭഗവാൻ കാണണം. ആ തരത്തിലായിരിക്കണം നമ്മുടെ സേവന പ്രവർത്തനങ്ങള്. അല്ലാതെ നമ്മള് ഭഗവാനെ കണ്ടു എന്നുള്ളതിലല്ല കാര്യം. ഭഗവാൻ നമ്മളെ കാണണം.
ആ ഭക്തനെ ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കണം അല്ലെ. അതിനെന്താ വേണ്ടേ? ഭഗവാന് ഹിതകരമായത് ചെയ്തോളൂ. അർജുനന്റെ അഭ്യർത്ഥന കേട്ടിട്ട് ഭഗവാൻ പറയാണ്, 5-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഇപ്പൊ കാണിക്കണേന് മുമ്പ്, വിശ്വരൂപം കാണിക്കണേന് മുമ്പ് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു എന്താ പറയാ, ഒരു ഇൻട്രോ കൊടുക്കുക. അതിനു മുമ്പ് ഒരു വിവരണം കൊടുക്കുകയാണ്. നീ പല ആകൃതികളിലും 1000 ദിവ്യരൂപങ്ങള് ഞാൻ നിനക്ക് കാണിച്ചു തരാം അല്ലെ. വിരാട് രൂപം, വിശ്വരൂപം. ആ വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് പറയണ ഇൻട്രോ ആണ്. നീ അത്ഭുത പരതന്ത്രനാവും, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലും ഒക്കെ ആയിട്ടുള്ള ആ വിരാട് സ്വരൂപം ഉണ്ടല്ലോ, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യമുണ്ടാവാറില്ല. ഭഗവത് കരുണ മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല താനും അല്ലേ. നമ്മുടെ മാംസചക്ഷുസ് കൊണ്ടൊന്നും ഈ രൂപം കാണാനാവില്ല. അപ്പോ അതിന് ആ കഴിവ് സിദ്ധിച്ച ആൾക്കൊഴികെ വേറെ ആർക്കും കാണാൻ സാധിക്കില്ല എന്ന്. പക്ഷെ ഒരു ഭക്തന് സാധാരണ ആ സൗമ്യ വപുവില് ഭഗവാനെ കാണാനാ ഇഷ്ടം. സൗമ്യമായിട്ടുള്ള വപു, വപുസ് എന്ന് പറഞ്ഞ ശരീരം, സൗമ്യ വപു അതിൽ കാണാനാ, അല്ലാണ്ട് വിശ്വവപുവില് കാണാനല്ല ഒരു ഭക്തൻ ആഗ്രഹിക്കുക. ആ ശ്യാമസുന്ദര രൂപം ഉണ്ടല്ലോ, ശ്യാമ ഗോപരൂപ് എന്ന് പറയണേ, അതാണ് ഒരു ഭക്തന് കാണാനൊക്കെ അനുഭവിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവുക. താൻ കാണിക്കാൻ പോകുന്നതിൽ ഉണ്ടാകാൻ പോകുന്നവയെ പറ്റിയിട്ട് പറയാണ്. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനോ മരുതസ്തഥാ ബഹൂന്യ ദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ കാണിക്കാൻ പോണതിനെ പറ്റിയിട്ട് അല്ലെ, കുറെ ആദിത്യന്മാര്, അഷ്ടവസുക്കള്, 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, 49 മരുത്തുക്കള്, ദേവതമാര്, അതുപോലെ മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുത രൂപങ്ങള്, അതിന്റെ പ്രവർത്തനങ്ങള് എല്ലാം ദാ നീ കണ്ടോളൂ എന്ന് പറയാണ്. കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ചും അഭിജ്ഞനുമാണെങ്കിലും അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. ഇനിയും പരിപൂർണമായിട്ടില്ല അറിവ്. ഭഗവാന്റെ നാനാ രൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉള്ള മനുഷ്യർ ആരുമില്ല. ആരും തന്നെ പരിപൂർണമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്കാ പറ്റുക അല്ലേ. അചിന്ത്യനാണ് ഭഗവാൻ, അവർണ്ണനീയനാണ്. ആ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടൊക്കെ എങ്ങനെ അറിയാലേ. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. 7-ാമത്തെ ശ്ലോകം. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സച്ചരാചര മമ ദേഹേ ഗുഡാകേശ യച്ചാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ നീ കാണാൻ പോണത് എന്തൊക്കെയാണ്? വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്റെ ഈ ശരീരത്തില് നിനക്ക് എല്ലാം കാണാം അർജുന എന്ന് പറയാണ് ഭഗവാൻ. കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനന് നൽകി. അർജുനൻ സാധാരണ മനുഷ്യനാണ് അല്ലെ. സ്വയമേവ ഈ വിശ്വരൂപം കാണാനുള്ള പാകതയൊന്നും വന്നിട്ടില്ല. ദിവ്യ ചക്ഷുസ് തരാം എന്ന് 8-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. നതു മാം ശക്യസേ ദ്രഷ്ടും അനൈനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നഗ്ന നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോ ദിവ്യ ചക്ഷുസ് കൊണ്ട് ഈശ്വര രൂപസ്ഥിതിയെ മുഴുവനായിട്ട് നീ കണ്ടുകൊള്ളൂ. ഭഗവാൻ
പണ്ട് അല്ലേ ചെറിയ കുട്ടിയായിരുന്നു ജനിച്ചപ്പോഴ് ബാലലീലയിൽ വായിൽ മണ്ണ് നോക്കിയ യശോദയ്ക്ക് ഈ വിശ്വരൂപം കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്രയൊന്നും ഉൾക്കൊള്ളാനുള്ള കഴിവ് ആ പാവം അമ്മയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ആ രൂപത്തെ മറച്ചു കളയുന്നുണ്ട് ഭഗവാൻ. ഹരേ കൃഷ്ണ. പരമഭാഗവതര് ഭക്തര് പലരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെയും ദ്വിഭുജ രൂപത്തിലാ. എന്നാൽ ഈ വിശ്വരൂപം അത് സാധാരണയല്ല. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണനെ ദ്വിഭുജ രൂപത്തിലല്ലാതെ വേറൊരു രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം മാറ്റുവാനാണ് കൃഷ്ണൻ നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് സഞ്ജയൻ പറയാണ്. ഇപ്പൊ വിശ്വരൂപം ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞു, വിശ്വരൂപം കാട്ടിക്കൊടുത്തു. അതിനെക്കുറിച്ച് സഞ്ജയൻ പറയുന്നതാണ് 9ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഇപ്പൊ ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുകയാണ് സഞ്ജയൻ അല്ലെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ഭഗവാൻ തന്റെ വിശ്വരൂപം ദർശനം കൊടുത്തു. തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപം എടുക്കാനും കഴിവുള്ള ശ്രീകൃഷ്ണൻ അല്ലെ, പ്രപഞ്ചം മുഴുവൻ താൻ മാത്രമേ ഉള്ളൂ എന്ന ആ രൂപത്തിനെ കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ എങ്ങനെയാണ് ഈ വിശ്വരൂപം ഉണ്ടായിരുന്നത്? സഞ്ജയൻ വിവരിക്കുകയാണ് 10ഉം 11ഉം. അനേക വക്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യുധായുധം ദിവ്യമാല്യംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവമനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതിനെ കുറിച്ചിട്ട് വർണ്ണിക്കുക എത്ര നാവുണ്ടായാലും മതിയാവില്ല അല്ലേ അത് വർണ്ണിക്കാന്. ആ രൂപത്തില് എങ്ങനെയായിരുന്നു? എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങള് ഒക്കെയാണ് കാണണത്. ദിവ്യ ആഭരണങ്ങളാലെ അലങ്കൃതായിട്ട് അനേകം ദിവ്യ ആയുധങ്ങള്, പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങള് അല്ലെ, സുഗന്ധങ്ങള്, അങ്ങനെയുള്ള അത്ഭുതാവഹവും തേജോമയവും അമേയമായിട്ടുള്ള സർവവ്യാപ്തമായിരിക്കുന്ന ആ രൂപം ഇതാ മുമ്പില് കാണിച്ചു കൊടുക്കുകയാണ് അല്ലെ. നമ്മളത് സങ്കല്പിക്കാൻ പോലും നമുക്ക് സാധിക്കണില്ല അല്ലെ. പ്രപഞ്ചത്തിലെങ്ങുമായി ചിതറിക്കിടക്കുന്ന ഈ ആവിഷ്കാരങ്ങൾ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിച്ചു. കൃഷ്ണന്റെ മഹാപ്രഭാവമാണ് ഇതിന് കാരണം. അപ്പൊ അർജുനൻ തേരിലാ ഇരിക്കുന്ന, ആ രഥത്തില് ഭഗവാന്റെ അടുത്തിരിക്കുന്ന അർജുനനായിരുന്നു തേരിലിരിക്കുന്ന. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അർജുനന് ഈ പ്രപഞ്ചമാകെ വ്യാപ്തമായിട്ടുള്ള ആ രൂപം, പല പല അത്ഭുത ദൃശ്യങ്ങൾ അടങ്ങിയ ആ രൂപം കാണാൻ സാധിക്കാണ്. ഭഗവാന്റെ പ്രഭാവമാണ് ഇതിന് കാരണം അല്ലേ, ഭഗവാന്റെ അനുഗ്രഹം, കൃപ. അതുകൊണ്ട് 1000 സൂര്യന്മാർ ഉദിച്ചുയർന്ന പോലുള്ള പ്രകാശത്തിനെ വർണ്ണിക്കുകയാണ് 12ാമത്തെ ശ്ലോകം. ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെ നമുക്ക് ഉച്ച സമയത്തൊന്നും നോക്കാൻ പറ്റില്ല അല്ലെ. അപ്പോഴാണ് 1000 സൂര്യന്മാർ ഒന്നിച്ചുയർന്ന പോലുള്ള ആ തേജസ്, അത് എങ്ങനെയല്ലേ നോക്കിക്കാണുക.
അതിന് ദിവ്യ ചക്ഷുസ് തന്നെ വേണം. അപ്പൊ അതിന്റെ ആ വർണ്ണന, ആ വിവരണം ധൃതരാഷ്ട്ര മഹാരാജാവിന് ചിത്രീകരിച്ചു കൊടുക്കാൻ വളരെ പാടുപെടേണ്ടി വന്നു സഞ്ജയന്, അല്ലെ? അപ്പൊ സഞ്ജയൻ എങ്ങനെയാ ഇതൊക്കെ ദൂരെ ഇരുന്നു കൊണ്ട് കാണുന്നേ? സഞ്ജയനും ദിവ്യ ചക്ഷുസ് ലഭിച്ചിട്ടുണ്ട്, അല്ലെ? അതുകൊണ്ടാണ് ഭഗവാന്റെ യോഗ ഐശ്വര്യത്തിനെ അർജുനൻ മാത്രാണ് കാണണേ, മറ്റുള്ളവർക്കൊന്നും കാണണില്ല കേട്ടോ. ഇത്രയും ശക്തമായ രൂപം കാണാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകിയത് കാരണം അർജുനന് കാണാം, സഞ്ജയനും കാണാം. 14 ലോകങ്ങളിലായിട്ട് വെവ്വേറെ ആയിട്ട് മനസ്സിലാക്കിയ ലോകങ്ങള് ഒറ്റ സ്ഥലത്തായിട്ട് കാണാണ് അർജുനൻ. 14-ാമത്തെ ശ്ലോകം, 13-ാമത്തെ ശ്ലോകത്തിലാണ് പറയേണ്ടത്, അല്ലെ? 13. തത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകധാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ എന്താണ്? ഈ വിശ്വത്തിൽ ആകെ നിറഞ്ഞിട്ടാണ് ആ രൂപം നിൽക്കണത്. അപരിമേയമായിട്ടുള്ള ആ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങൾ ഒരേ സമയം അവിടെ ഇരുന്നുകൊണ്ട് അർജുനൻ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അർജുനന് മാത്രം ദിവ്യ ദൃഷ്ടി നൽകി യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ചകഞ്ചുതനാക്കി എന്നാണ് 14-ാമത്തെ ശ്ലോകം പറയുന്നത്. തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ചു തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ ദർശനം കണ്ടിട്ട്, അല്ലേ, വിസ്മയം കൊണ്ട് ഏകദേശ രൂപം ഭഗവാൻ ഇൻട്രൊഡക്ഷൻ നൽകിയിരുന്നു. എങ്കിലും അർജുനൻ ആശ്ചര്യചകിതനായി പോയി. ഇത്രയ്ക്ക് അങ്ങോട്ടുണ്ട് ഭഗവാന്റെ കഴിവ് എന്ന് അർജുനൻ മനസ്സിലാക്കിയിരുന്നില്ല, അല്ലേ? നമ്മളും അതുപോലെ തന്നെയാ. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യാദരങ്ങളുടേതാണ്. ശാസ്ത്രങ്ങളിൽ 12 വിധ മൗലിക ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണൻ, അല്ലേ? സർവ സകല രസാമൃത മൂർത്തിയായിട്ടുള്ള ആ കൃഷ്ണൻ എല്ലാ ബന്ധങ്ങളുടെയും സാഗരം കൂടിയാണ് എന്ന് ഇവിടെ പറയാണ്. അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ഭഗവാന് മുന്നില് ശിരസ് കുനിച്ച് കൈകൂപ്പിക്കൊണ്ട് പറയാണ്. 15-ാമത്തെ ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിലിരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഭഗവാൻ പറഞ്ഞതെല്ലാം ശരി തന്നെ എന്നുള്ള ആശ്ചര്യത്തോടെ പറയാണ്. കൃഷ്ണ, അവിടുത്തെ ശരീരത്തിലുണ്ടല്ലോ ഞാനിപ്പോ കാണുന്നത് സകല ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും ഒക്കെയും കാണുകയാണ്. മാത്രല്ല പ്രജാപതി ബ്രഹ്മദേവൻ താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്നത് കാണുന്നുണ്ട്. ശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എല്ലാരെയും ഞാനിപ്പോ കാണുകയാണ്. ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ അവിടെ കാണുന്നുണ്ട്. ഭഗവാനെ, ഈ വിശ്വരൂപത്തിന്റെ തുടക്കം, മധ്യം, അന്ത്യം ഇതൊന്നും എനിക്ക് കാണാനാവുന്നില്ല. എവിടെയും ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളും അങ്ങയുടെ ശരീരത്തില് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. 16-ാമത്തെ ശ്ലോകം. അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ എന്താ പറയണേ? അത്ഭുതം.
പിന്നീട് ഇങ്ങനെ ആശ്ചര്യം കൂടി വരികയാണ്. അങ്ങ് വിശ്വരക്ഷകനാണ് എന്ന് എനിക്ക് മനസ്സിലായി. പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ തന്നെ സർവ പ്രപഞ്ചങ്ങളെയും കാണാൻ കഴിയും എന്ന് അർജുനൻ മനസ്സിലാക്കി. വിശ്വരൂപത്തില് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം അർജുനൻ കാണുന്നു. അതാണ് 17ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ്സുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച് തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എവിടെയും അങ്ങേ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന് അർജുനൻ അത്ഭുതത്തോടെ പറയാണ്. വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഇവിടെ അനുഭവവേദ്യമാവാണ്. ജ്ഞാനം അത് വിജ്ഞാനമായി മാറുകയാണ് ഇതിലൂടെ. 18ാമത്തെ ശ്ലോകം പറയുന്നത് ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങു തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയാണ്. അല്ലെ, സനാതനനാണ്, പുരുഷോത്തമനാണ് അങ്ങ്. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനം അതും അങ്ങാണ്. അങ്ങ് അവ്യയനാണ്, ഒരു നാശവും അങ്ങക്കില്ല. പുരാതനനാണ്, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനാണ്, ചിത്പുരുഷനാണ്. ഇനി എന്താ ഇനി ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്? അല്ലേ, എല്ലാം മനസ്സിലായി എനിക്ക്. അങ്ങാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയാണ്. ഭഗവാന്റെ ആദ്യവും അന്ത്യവും മധ്യവും കാണുന്നില്ല എന്ന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അല്ലേ, ഇതൊന്നും കൂടെ പറയും. അനാദിമധ്യാന്തമനന്ത വീര്യം അനന്ത ബാഹും ശശി സൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്ത മുഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിതം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ നാവ് പുറത്തേക്കിടുമ്പോള് അഗ്നിജ്വാലയാണ് വരുന്നത്. അല്ലേ, അപ്പോ എന്താണ് നമ്മളുടെ ഓരോ ജന്മത്തിനും കാരണം? നമ്മളുടെ കർമ്മമാണ്. അല്ലെ, കർമ്മം ജന്മത്തിന് കാരണാവും, ജന്മമോ കർമ്മത്തിന് കാരണാവണു. ഇപ്പൊ ഭഗവാന് ആദിയും അന്തവും മധ്യവും ഒന്നുമില്ല. ഏതാണ് ആദ്യം അത് പറയാൻ സാധിക്കില്ല. അല്ലെ, നമ്മൾ ഈ ജനിമൃതികളാകുന്ന ഈ പരമ്പര, ഈ ചക്രത്തിൽ ഇങ്ങനെ കടന്ന് നടക്കുകയാണ്. ഇപ്പൊ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയിൽ ഒരു ശൂന്യമായിട്ടുള്ള ഭാഗമുണ്ട്. എന്നാലോ ഇപ്പോഴതും കാണുന്നില്ല. സർവത്ര ഭഗവാൻ തന്നെയുള്ളൂ എന്നാണ് അടുത്ത ശ്ലോകം പറയുന്നത്. ദ്യാവാ പൃഥിവ്യോ എന്ന് പറഞ്ഞ സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് അവ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. അപ്പൊ മറ്റ് അന്യ ഉയർന്ന ഗ്രഹങ്ങളിലുള്ള പേരൊക്കെ ദേവന്മാർക്കും യോഗികൾക്കും സിദ്ധ ഗന്ധർവന്മാര് പോലുള്ളവർക്കും ഒക്കെയും ഈ ദർശനം കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു.
ഭയമുണ്ട്, ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? പ്രപഞ്ചത്തിന് മുഴുവനും ആത്മാവായിരിക്കുന്ന ആ ഭഗവാൻ, ആ ചരാചരാത്മാവിനെ ഈ രൂപത്തില് ദർശിക്കാൻ കഴിഞ്ഞ ആ ആശ്ചര്യം കൊണ്ട് പറയാണ് അർജുനൻ, താൻ മാത്രമല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ട് ഭയക്കുന്നുണ്ട് എന്ന് അർജുനൻ പറയാണ്. 21-ാമത്തെ ശ്ലോകം. ആമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തീത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു എന്നുവെച്ചാൽ പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോട് പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. ഈ രൂപം കണ്ടിട്ട് അല്ലെ എല്ലാവർക്കും എന്താണ് ചെയ്യേണ്ടത് എന്നറിയണില്ല. മഹർഷി സിദ്ധ സംഘങ്ങളൊക്കെ ഭക്തി കൊണ്ട് വിറച്ച് കൈകൂപ്പി സ്തുതിക്കുകയാണ്. ഒരു വിസ്മയ ലോകത്ത് എത്തിച്ചേർന്ന പോലെയായി അർജുനനിപ്പോ. ഇവിടെയൊന്നും അല്ല അർജുനനിപ്പോ ഉള്ളത് അല്ലേ? ഇതൊക്കെ കാണുമ്പോഴ് ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്തു പറയാണ്. 22-ാമത്തെ ശ്ലോകം. രുദ്രാദിത്യ വസവോ യേജസാധ്യ വിശ്വേശ്വിനോ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സിദ്ധർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഏകാദശ രുദ്രന്മാരുണ്ട് അല്ലെ? അവരും 12 ആദിത്യന്മാരുണ്ട്, 8 വസുക്കളുണ്ട് അല്ലെ? സാധ്യര്, വിശ്വദേവന്മാര്, അശ്വിനി ദേവതകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര് എല്ലാവരും അല്ലെ? ആ 3 ലോകങ്ങളിലുള്ളവരെല്ലാ പേരും അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ടിട്ട് അങ്ങയെ നോക്കുകയാണ് എന്ന് പറയാണ്. ആദ്യമൊക്കെ വിശ്വരൂപത്തില് ശാന്തഭാവമായിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി വരുന്നതായിട്ട് അർജുനൻ കാണാണ്. 23-ാമത്തെ ശ്ലോകം പറയുന്നു. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹുരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. കരാളം എന്ന് പറഞ്ഞ ഭയാനകമായിട്ടുള്ള രൂപമായിട്ട് മാറാണ്. ആദ്യം പറഞ്ഞത് അങ്ങയുടെ വിശ്വരൂപം ഒന്ന് എനിക്ക് കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. പക്ഷെ അതിപ്പോ ഒരു ഹൊറർ ഷോ ആയിട്ട് മാറി അല്ലെ? ഭീതിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരുന്ന രൂപമാണ്. ആദ്യമൊക്കെ അത്ഭുതം ഉണ്ടായി, പിന്നീട് അത് ഭയത്തിലേക്ക് മാറാൻ തുടങ്ങി എന്ന് തുറന്നു പറയാണ് അർജുനൻ. സമയം കഴിയും തോറും ഭയം കൂടുന്നു. ഈ ദർശനത്തെ മതിയാക്കി തന്നാ നന്നായി എന്നുള്ള നിലയിലേക്ക് അർജുനൻ വരികയാണ്. 24-ാമത്തെ ശ്ലോകം. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പോ അർജുനനാകെ പിടിവിട്ടുപോയി അല്ലെ? അർജുനനെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. എന്താ കാരണം? ഈ സർവവ്യാപിയായിട്ടുള്ള ആ രൂപം അല്ലെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയിട്ടാണ്. പിളർന്ന വായോടുകൂടി തിളങ്ങുന്ന കണ്ണുകൾ അനേകം. അങ്ങനെ മനസ്സിൽ ഭയം കൊണ്ട് അസ്വസ്ഥനായി ഞാനാകെ. എനിക്ക് എന്റെ സ്ഥിരത ഒക്കെ നഷ്ടപ്പെട്ടു. മനസ്സന്തുലനം നിലനിർത്താൻ പറ്റണില്ലല്ലോ കൃഷ്ണ എന്ന് പറയാണ്. അപ്പൊ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല, എന്നോട് കരുണ കാണിക്കണം എന്ന നിലയിലേക്ക് അർജുനൻ വരികയാണ്. സ്വയം പരിഭാഗപ്പെടുമ്പോൾ എത്ര നേരം വേണമെങ്കിലും കാണാൻ പറ്റും അല്ലെ? എന്നാൽ അർജുനന്
ശരണാഗതിയിലെത്താണ്. ഞാൻ അങ്ങയുടെ ശരണം പ്രാപിക്കുകയാണ്, എനിക്കിത് കൂടുതൽ സമയം കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന്. 25-ാമത്തെ ശ്ലോകം. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദംഷ്ട്രാകരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ച് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് അർജുനന്. എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ എന്ന് പറയാൻ തുടങ്ങി അർജുനൻ. അപ്പൊ അർജുനൻ അത്രയ്ക്കൊന്നും പാകം വന്നിട്ടില്ല. ഇത് ഒരുപാട് സമയം കണ്ടുകൊണ്ട് നിൽക്കാൻ. അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. 26ഉം 27ഉം ശ്ലോകങ്ങൾ. അമീജത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഘൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. എന്താ കണ്ടത്? വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ ഇവിടെ കാണുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മര്, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. കൊടുങ്കാറ്റിനൊപ്പം പോകുന്ന പോലെ എല്ലാവരും വായിലേക്ക് ഇങ്ങനെ വലിച്ചഴച്ച് കടക്കുകയാണ്. തലകളൊക്കെ പൊടിയുന്നതായിട്ട് ഇങ്ങനെ കാണുകയാണ് അർജുനൻ. അല്ലേ? വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ്. അപ്പോ നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്ന ചിന്ത മാറ്റൂ എന്ന് കാണിച്ചു കൊടുക്കുകയാണ് അർജുനന്. ഇവരൊക്കെ മുമ്പേ മരിച്ചു കഴിഞ്ഞു. നീ എന്റെ കയ്യിൽ ഒരായുധം മാത്രാണ്. അവരെന്തായാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇതിലൂടെ ചെയ്യണത്. ഇപ്പോ ഭഗവാൻ അർജുനനോട് പറഞ്ഞ കർമ്മയോഗം, അല്ലെ, ക്ഷത്രിയ ധർമ്മം കൃത്യമായി പാലിച്ചിട്ട് ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ചിട്ട് അങ്ങനെയാണ് വീരക്ഷത്രിയര്, അല്ലെ, പരമാത്മാവാകുന്ന ആ വിശ്വരൂപനിലേക്ക് നദികള് ഈ സമുദ്രത്തിലേക്ക് ഒഴുകി എത്തുന്ന പോലെയാണ്, അല്ലെ. അഥവാ ഇപ്പൊ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ക്ഷത്രിയന്മാരൊക്കെ ഉണ്ടല്ലോ, അവരിപ്പോ വധിക്കപ്പെട്ടാലും വീരസ്വർഗം നേടും അവര്. ഇത് തന്നെയാണ് ഈ വിശ്വരൂപത്തില് ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഭീമാകാരമായിട്ട് നിൽക്കുന്ന ഈ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കാണുകയാണ്. പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനനെ സഹായിക്കുന്ന സേനാധിപരും എല്ലാം സംഹരിക്കപ്പെടും എന്നാണ് അദ്ദേഹം ഇവിടെ അതാണ് കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേർന്നവരിൽ ഭൂരിപക്ഷത്തിന്റെയും നാശവും അർജുനന്റെ വിജയവും ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അവർ മാത്രമല്ല, അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അപ്പൊ നമുക്കറിയാം, പാണ്ഡവരൊഴികെ എല്ലാവരും തന്നെ മരിക്കുന്നുണ്ട്, അല്ലെ, ഈ യുദ്ധത്തില്. 28ാമത്തെ ശ്ലോകം. യഥാ നദീനാം ബഹവോ ഭുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നതുപോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. ഈയാമ്പാറ്റകള് തീയിലേക്ക് ഇങ്ങനെ ഇരച്ചു ചെല്ലുന്ന പോലെയാ ഈ നദീപ്രവാഹങ്ങള് സമുദ്രത്തിലേക്ക് പാഞ്ഞൊഴുകുന്ന പോലെയാ, അല്ലേ, ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കള് അങ്ങയുടെ ആ കരാളമായിട്ടുള്ള വായ്കളിലേക്ക്, അല്ലേ, തീ വമിക്കുന്ന വായാണ്, അതിലേക്ക് ഇങ്ങനെ കടന്ന് ചില പേര് ആ ദംഷ്ട്രകൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞിങ്ങനെ രക്തം വരുന്നുണ്ട്, അല്ലെ. അങ്ങനെയുള്ള ഒരു ഭീതിതമായിട്ടുള്ള കാഴ്ചയാണ് അവിടെ കാണുന്നത്. പുണ്യം ചെയ്ത രാജാക്കന്മാര് വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുന്നത് പറഞ്ഞു.
ഇനി പുണ്യമില്ലാത്തവരുടെ കാര്യം പറയാണ് 29 ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാപി വക്ത്രാണി സമൃദ്ധവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണാണ് ഓരോരുത്തർക്കും ലഭിക്കണത് അല്ലെ? മനുഷ്യജന്മത്തിന്റെ മൂല്യം അറിയാത്തവരെ കുറിച്ചിട്ടാ പറയണത്. ഇവര് നരകങ്ങളിൽ പതിച്ച് പിന്നെ നീച ജന്മങ്ങളിലേക്ക് പോകണു എന്നാണ് പറയണത്. സമസ്ത പ്രപഞ്ചത്തെയും നക്കി തുടയ്ക്കുന്നതായിട്ട് കാണാണ്. 30 ശ്ലോകം അതാ പറയണേ. ലേലിഹ്യസേഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യസ് ജഗൽ സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തതുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഉഗ്രപ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ടാണ് അർജുനന് തോന്നുന്നത്. പറയാണ്, തീയാളുന്ന വായ്കളാലെ ഈ ചുറ്റുമുള്ള ജനങ്ങളെ അങ്ങ് വിഴുങ്ങുന്നുണ്ടല്ലോ. അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തേക്കണ ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായിട്ടുള്ള കിരണങ്ങളോട് കൂടിയിട്ടാണല്ലോ ഞാൻ അങ്ങയെ കാണുന്നത് എന്നൊക്കെ അത്ഭുത പരതന്ത്രനും ഭീതിതനുമായിട്ടുള്ള അർജുനന്റെ വാക്കുകളാണ് ഇവിടെ. താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിന് ശേഷം ആ രൂപത്തിനോട് തന്നെ അർജുനൻ ചോദിക്കാണ്, അങ്ങ് ആരാണ് എന്ന്. 31 ശ്ലോകം. ആഖ്യാഹിമേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാധിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ആ രൂപത്തിനോട് തന്നെ ചോദിക്കുക, അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ ഉദ്ദേശം എന്ന്. ഭഗവാന്റെ മഹത്വം ഇത്രയ്ക്കുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല അല്ലെ? വിരാട് രൂപം കാണണമെന്ന് ആഗ്രഹിച്ചു. ആ കാണുന്നവരെ വിചാരിച്ചു ഇത്ര അറ്റം വരെ പോകുന്നു വിചാരിച്ചില്ല അല്ലെ? പവർ പോയിന്റ് പ്രസന്റേഷൻ പോലെ എന്തെങ്കിലും ഒന്ന് കാണാം, അഡ്വഞ്ചർ എന്നാക്കിയാ വിചാരിച്ചത്. ഇപ്പോഴാണ് അതൊരു ഹൊറർ ഷോ ആയി നിർത്തണം എന്നുള്ള രീതിയിലേക്ക് ഏവരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിരാട് രൂപത്തിന് കഴിയും അല്ലേ? ദേവശ്രേഷ്ഠ, ഈ പ്രപഞ്ചത്തിന് മുഴുവനും ആരംഭസ്ഥാനമായിരിക്കുന്ന അങ്ങയെ വ്യക്തമായിട്ട് അറിയാൻ ഇപ്പോഴത്തെ രൂപമാറ്റം കൊണ്ട് സാധിക്കുന്നുണ്ട്. എന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ. എന്താണ് ഇതിന്റെ സൂചന? ഈ തരത്തിലുള്ള രൂപങ്ങള്, ഭാവങ്ങള് ഒക്കെ എന്തുകൊണ്ടാണ് എന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം പറയാണ്. 32 ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനീകേഷു യോദ്ധാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ ഏവരും കൊല്ലപ്പെടും. അപ്പോ എന്താണ് ഈ ഉദ്ദേശം എന്നുള്ളത് ഇതാ പറഞ്ഞു കൊടുത്തു. അപ്പൊ സമസ്ത ലോകങ്ങളെ സംഹരിക്കണ കാലരൂപമാണ് ഞാൻ, കാലസ്വരൂപനായിട്ടാ അപ്പൊ വന്നിരിക്കണത്. ഈ കാണുന്ന ജനങ്ങളെ ഒക്കെ നശിപ്പിക്കുക, ഇതാ എന്റെ ഉദ്ദേശം. അതിനാ ഞാൻ ഇവിടെ സന്നിഹിതനായിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും ഇവിടെ കൊല്ലപ്പെടും. ആരൊക്കെ സംഹരിക്കപ്പെടുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു അല്ലെ? ഇനി വെറുതെ ഒരു യുദ്ധം, ഒരു ഡ്രാമ കാണിക്കുക മാത്രമേ വേണ്ടൂ. ഇപ്പൊ മരണത്തെ നീട്ടിക്കൊണ്ടു പോവാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, മരിക്കാൻ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ നാം ജനിക്കുമ്പോൾ തന്നെ മരണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ? ഓരോരുത്തരുടെയും കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ സംഹാരം നടക്കുന്നത് എന്ന് കാണിക്കുകയാണ്. നീ വെറൊരു നിമിത്തം മാത്രാണ് അർജുന.
ഇവരെ എല്ലാം ഞാൻ മുമ്പ് തന്നെ വധിച്ചു കഴിഞ്ഞു എന്ന് സൂചന കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. 32 പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാവും ആ മരണം എന്നേ ഉള്ളൂ. സംഹാരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നത്രേ പ്രകൃതി നിയമം. അല്ലേ? ഇന്നുള്ളതൊന്നും നിലനിൽക്കുന്നതല്ല. ഈ ഭൗതികതയില് എല്ലാം മറഞ്ഞു പോവും, മാഞ്ഞു പോവും, ഇല്ലാതാവും. അല്ലെ? അപ്പൊ അർജുനനോട് പറയാണ്, നീയാണ് ഇവരെ കൊല്ലാൻ പോകുന്നത് എന്നുള്ള മിഥ്യാധാരണ മാറ്റൂ. ഞാൻ നിന്നെ ഒരു ആയുധമാക്കി ഇരിക്കുകയാണ്. എന്റെ കയ്യിലെ ഒരു ടൂള് മാത്രാണ് നീ. അതിനാല് നിനക്ക് യശസ് ലഭിക്കട്ടെ എന്ന് പറയാണ്. 33-ാമത്തെ ശ്ലോകം. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭൂങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ. സവ്യസാചിൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അല്ലെ? അപ്പോ ഞാനാണ് കൊല്ലുന്നത്, എനിക്ക് പാപമേൽക്കും എന്നൊക്കെയുള്ള അർജുനന്റെ ആ വ്യാമോഹം എല്ലാം മാറി. പൊരുതിയിട്ട് നീ യശസ് നേടിക്കോളൂ. ഇനി ഭഗവാനാണ് എല്ലാവരെയും വധിക്കുന്നത്, അല്ലെ? പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ അർജുനന് കിട്ടണം. അതാ ഭഗവാന്റെ ആഗ്രഹം. ഭക്തന് വേണം ക്രെഡിറ്റ്. ഭഗവാന് ഒന്നിന്റെയും ക്രെഡിറ്റ് ആഗ്രഹമില്ല. അപ്പോ യശസ് കിട്ടേണ്ടത് ആർക്കാ? അർജുനനാണ് യശസ് വേണ്ടേ. അതുകൊണ്ട് എഴുന്നേൽക്കൂ, പൊരുതി നീ യശസ് നേടാൻ തയ്യാറായിക്കോളൂ എന്ന്. ശത്രുക്കളെ ജയിച്ചിട്ട് നീ സമൃദ്ധമായിട്ടുള്ള രാജ്യം ഭരിച്ചോളൂ. ഞാൻ ഇവരെയൊക്കെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ വെറുതെ ഒന്ന് കൊല്ലുന്ന പോലെ ഒരു നാടകം അഭിനയിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. സവ്യസാചി അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധൻ ആണ്. നിമിത്തമാത്രം എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണാണ് നീ എൻ്റെ കയ്യിലുള്ള. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാവബോധം പുലർത്തിപ്പോരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. ഭഗവാന്റെ പ്ലാൻ അത് ആർക്കും മനസ്സിലാവില്ല, ഒരു ഭക്തന് മനസ്സിലാവും. അല്ലേ? എല്ലാം ഇവിടെ നടക്കുന്നത് ഭഗവാന്റെ പ്ലാൻ അനുസരിച്ചാണ്. അതല്ലാതെ ഇവിടെ ഒന്നും അനങ്ങുന്നില്ല. ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു എന്ന ചിന്തയില് യുദ്ധം ചെയ്യാം, ഇവരെ വധിക്കാം, നീ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകള്, ഞാനെന്നുള്ള അഹങ്കാരം അതൊക്കെ കളയാ. എന്റെ കയ്യിലെ ഒരു ഉപകരണമാവുക, നീ അത്രേ വേണ്ടൂ എന്ന് അർജുന എന്ന് ഭഗവാൻ പറയാണ്. നമുക്ക് ഇന്നിവിടെ നിർത്താം. അടുത്ത ദിവസം, ഇന്ന് കഴിയില്ലല്ലോ, അപ്പോഴിവിടെ നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും ഓണൊക്കെ ആഘോഷിച്ച് സന്തോഷത്തിലാ അല്ലേ? അപ്പോ നമ്മള് ഭാഗവതത്തിനെ കുറിച്ചൊക്കെ കുറച്ച് പറഞ്ഞു അല്ലേ? ശ്രീമദ് ഭാഗവതം പറ്റുന്ന സമയത്തൊക്കെ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഭാഗവതം എന്ന് പറയുന്നത് വെറും ഒരു ഗ്രന്ഥമല്ല. ഒരു ഭാഗവതം എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥത്തിന്റെ പേര് മാത്രമല്ല. ഭാഗവതം എന്ന് പറഞ്ഞാല് ഭഗവത് സംബന്ധിയായിട്ടുള്ളതെല്ലാം എന്നാണ്. ഭഗവാന്റെ മഹിമ, കരുണ എല്ലാം അവിടെ വിസ്തരിക്കുന്നുണ്ട്. ഭക്തന്മാരെ സംബന്ധിക്കുന്നത് ഭാഗവതം. ഭാഗവതത്തില് എന്താണ് ഉള്ളത് എന്ന് ചോദിച്ചാ ഭഗവാന്റെ കഥകളുണ്ട്, ഭക്തന്മാരുടെ കഥകളുണ്ട്, അതുപോലെ ഭഗവാനെയും ഭക്തന്മാരെയും സംബന്ധിച്ച എല്ലാ സംഗതികളും ഉണ്ട്. ഭഗവത് സംബന്ധിയായിട്ടുള്ള അനേകം സംഗതികള് അതിലൊതുങ്ങുന്നുണ്ട്. ഇതിൽ വിവരിക്കുന്ന ധർമ്മങ്ങള്, ഭഗവത് സംബന്ധിയായ ധർമ്മങ്ങള് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഏതാ പറയാ? നമ്മളെ ഇങ്ങോട്ട് സൃഷ്ടിച്ചയക്കുമ്പോഴ്
ഏറ്റവും പ്രധാനപ്പെട്ടത് ചോദിച്ചാൽ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത് ഭഗവത്ഗീതയിലെ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. സഹയജ്ഞ പ്രജാ സൃഷ്ട എന്നാണ്. നീ യജ്ഞം ചെയ്ത് ജീവിക്കുക എന്ന്. യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? നെയ്യിൽ ഇങ്ങനെ അല്ല, അഗ്നിയിൽ ഇങ്ങനെ നെയ്യ് കോരി ഒഴിക്കുക, അതാണ്. അത് ചെയ്തുകൊണ്ടിരുന്നാ മതിയോ? അതല്ല. യജ് എന്നുള്ള ആ ധാതു വാക്കിന്റെ അർത്ഥം ഈശ്വര പൂജ, ദാനം, സൽസമാഗമം എന്നൊക്കെയാണ് അർത്ഥം. മാത്രമല്ല സഹകരണം എന്നും കൂടെ ആ യജ്ഞം എന്നുള്ളതിന് അർത്ഥമുണ്ട്. ഇവിടെ നമ്മളിപ്പോ ഭൗതിക ലോകത്താണ് ഇരിക്കണേ അല്ലെ. സഹകരിച്ച് ജീവിക്കണം നമ്മള്. ആരോടൊക്കെ വേണം? പ്രകൃതിയോട്, കുടുംബാംഗങ്ങളോട്, സമൂഹത്തോട് എല്ലാം വേണ്ട പോലെ നമ്മൾ സഹകരിക്കണം. ഇത് സാധിക്കുമോ എന്ന് തോന്നും. ഇപ്പൊ ഈശ്വരൻ ഈ പ്രകൃതിയെ സൃഷ്ടിച്ചത് തന്നെ സഹകരണത്താലാണ്. ഇവിടെ സൂര്യൻ ഉദിക്കുന്നുണ്ട് എന്നും അല്ലെ. സൂര്യൻ ഒരിക്കലും സമരം എടുക്കുന്നില്ല അല്ലെ. ഒരു ദിവസം സൂര്യൻ ഉദിക്കാതിരുന്നാലോ അല്ലെ. സൂര്യന്റെ ചൂട് കൊണ്ട് വെള്ളം ചൂടായിട്ട് മുകളിലേക്ക് നീരാവിയായിട്ട് ഉയരും. സമയമാവുമ്പോൾ അത് പിന്നെ മഴയായിട്ട് താഴോട്ട് തന്നെ വരും. ഭൂമിയിൽ മഴ ലഭിച്ചാലോ സസ്യങ്ങളൊക്കെ വളരും. സസ്യോ മനുഷ്യരും ജീവജാലങ്ങളും ആഹാരമാക്കും. അവർക്ക് സന്തതി പരമ്പരകൾ ഉണ്ടാവണം. ഇതെല്ലാം കൂടെ എത്ര സുഘടിതമായിട്ടല്ലേ നിവർത്തിക്കുന്നത്. സൂര്യൻ സമരം ചെയ്യാം എന്നൊന്നില്ല അല്ലെ. ഏതെങ്കിലും ഒരു നാള് സൂര്യനോ വായുവോ ഒക്കെ സമരം ചെയ്താലോ നമ്മളുടെ കാര്യം കഷ്ടായി. പിന്നെ എല്ലാം പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്. എപ്പോഴും സഹകരണം വേണം എല്ലാവരുടെയും നിലനിൽപ്പിന്. നമ്മുടെ ശാരീരിക അവയവങ്ങൾക്കും വേണം സഹകരണം. നമ്മുടെ ശരീര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ നോക്കൂ. 2 കൈകള്, കാലുകള്, ഇതെല്ലാം സഹകരിച്ചാലേ നമുക്കൊരു പ്രവൃത്തി ചെയ്യാനോ നടക്കാനോ ഒക്കെ സാധിക്കുള്ളൂ. കണ്ടറിയണം എന്നുണ്ടെങ്കിലോ കണ്ണും ബുദ്ധിയും സഹകരിക്കണം. എന്തെങ്കിലും കേട്ടറിയണമെങ്കിലോ കാതും ബുദ്ധിയും സഹകരിക്കണം. ആഹാരം കഴിച്ചാൽ ദഹിക്കാനും അതിലെ ഘടകങ്ങള് ഓരോ തലത്തില് പ്രവേശിക്കുന്നതിനും അല്ലെ ഡൈജസ്റ്റീവ് സിസ്റ്റം സഹകരിക്കണം. രോഗാണുക്കൾ ശരീരത്തിലെത്തിയാൽ പ്രതിരോധം നടക്കണം. ഉള്ളിൽ ചെന്ന ആഹാരം പുറത്തു പോവാൻ സംവിധാനം ഉണ്ട് അല്ലെ. രക്തത്തിൽ ചേരേണ്ടത് അവിടെ, മാംസത്തിൽ ചേരേണ്ടത് അങ്ങനെ, മനസ്സിൽ ചേരേണ്ടത് ബുദ്ധിയിലേക്ക് എത്തേണ്ടത് അവിടേക്ക്. അങ്ങനെ ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ട് നടക്കണതല്ല. നാം അറിയാതെ എന്തൊക്കെ മാറ്റങ്ങളാ നമ്മുടെ ഉള്ളിൽ നടക്കണത്. ഇതെല്ലാം പരസ്പര സഹകരണത്തോടെയാണ്. കഴിച്ചത് ദഹിച്ചില്ല വിചാരിക്കുക, പ്രശ്നാവും അല്ലേ. കണ്ണ് കാണുന്നില്ലെങ്കിലും പ്രശ്നാവും. കയ്യോ കാലോ നിശ്ചലമായ പ്രശ്നാവും അല്ലെ. എല്ലാം സഹകരിച്ചാ മാത്രാണ് നമുക്ക് സ്മൂത്തായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഭദ്രമായിട്ട് നിലനിൽക്കണമെങ്കിൽ എല്ലാം പരസ്പരം സഹകരിക്കണം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ യജ്ഞം ചെയ്ത് ജീവിക്കൂ, പരസ്പരം സഹകരിച്ച് ജീവിക്കൂ, സഹയജ്ഞ എന്നാണ്. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാര് കലഹിച്ചാല് ഭദ്രത ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ വരുമ്പോ എല്ലായിടും നടക്കേണ്ട ഒന്നാണ് ഈ യജ്ഞം എന്ന് പറയുന്നത്, പരസ്പര സഹകരണം. ഒരിടത്ത് പോരായ്മ ഉണ്ടെങ്കില് മറ്റൊരിടത്ത് അത് നികത്താൻ പറ്റണം. അന്ധപങ്കുന്യായം എന്നാ അതിന് പറയാ. അന്ധനും മുടന്തനും കൂടിയിട്ട് ഒരു വഴിക്ക് പോവുക. അപ്പൊ പരസ്പരം സഹകരിച്ചാലേ രണ്ടുപേർക്കും യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. എങ്ങനെയാ? അന്ധന്റെ ചുമലില് മുടന്തൻ കയറിയിരിക്കുക. അപ്പൊ മുടന്തൻ ഇങ്ങനെ ഡയറക്ഷൻ കൊടുക്കും, ഇങ്ങോട്ട് വലത്തോട്ട് നടക്കൂ, അടുത്തോട്ട് നടക്കൂ എന്നൊക്കെ. അങ്ങനെ വരുമ്പോ അവർക്ക് യാത്ര പറ്റും. ഭഗവാൻ നേരിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. സൂര്യനെയും വായുവിനെയും അഗ്നിയെയും ഒക്കെ ഉദാഹരണമാക്കിയിട്ട് പ്രദർശിപ്പിച്ചു തരികയാണ്. പ്രകൃതി തന്നെ നിലനിൽക്കുന്നത് യജ്ഞത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ എന്താണ് വിഷമം? ഭാരതത്തിലെ ഋഷിമാര് മുഴക്കിയ ഒരു തത്വം, എത്ര വിശ്വംഭവതി ഏകനീഢം. ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, അതൊരു പക്ഷിക്കൂടാണത്രേ. ഈ കൂട്ടിൽ താമസിക്കുന്ന പക്ഷികളൊക്കെ അല്ലെ നമ്മള് പരസ്പരം സഹകരിച്ച് യോജിച്ച് ജീവിക്കണം. യജ്ഞമാണ് ജീവിതം. നമ്മൾ ഓരോരുത്തരും സ്വന്തം പ്രവർത്തന മണ്ഡലം ശുദ്ധീകരിക്കാം. അപ്പോഴെല്ലാം ശരിയാവും.
അധർമ്മം വളരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിയും നമ്മൾ തന്നെയാണ്. സ്വയം പ്രതിജ്ഞ എടുക്കണം ഓരോരുത്തരും. ഞാൻ അധർമ്മം പ്രവർത്തിക്കില്ല, അതനുസരിച്ച് ജീവിക്കുകയും വേണം. അങ്ങനെ ഈ ഭീഷണമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കണത് അല്ലേ? ധർമ്മത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകാൻ പ്രതിജ്ഞ എടുക്കണം. സത്യം വദ ധർമ്മം ചര എന്നാണ്. അതിന് ഭഗവാൻ കൃഷ്ണൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ അല്ലേ? അപ്പോ ഭാഗവതത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പത്മപുരാണം 6-ാം അധ്യായത്തിലെ വേദവ്യാസൻ ഭാഗവത മാഹാത്മ്യം പറയുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവിന് 4 ശ്ലോകത്തിലൂടെ പരമമായിട്ടുള്ള തത്വം ഭഗവാൻ ഉപദേശിച്ചു. ഏകമേവ അദ്വിതീയം ബ്രഹ്മ എന്നാണ്. ഇവിടെ പലതൊന്നുമില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. അത് പറയുമ്പോ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതിനാല് ഭഗവാൻ സത്യവതിയുടെയും പരാശരന്റെയും പുത്രത്വേന ജനിക്കുകയാണ്. കൃഷ്ണൻ എന്നു പേര്. വളർന്നത് ദ്വീപിലായതുകൊണ്ട് ദ്വൈപായനൻ എന്ന്. കൃഷ്ണദ്വൈപായനൻ വേദത്തിനെ 4 എഡിറ്റ് ചെയ്തു. വ്യസിച്ചു എന്നാ പറയാ. വേദവ്യാസൻ എന്ന പേര് അപ്പോഴാ വന്നത്. 4 ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അവരവരുടെ ശിഷ്യർക്ക് പകർന്നു കൊടുത്തു. പിന്നീട് അത് പഠിക്കാൻ ആളില്ലാണ്ടായി. അപ്പോഴാണ് വ്യാസരെ പുരാണങ്ങളൊക്കെ രചിച്ചത്. അനേകം പുരാണങ്ങൾ എഴുതി അല്ലേ? 108 പുരാണങ്ങൾ, അതിലധികം ഉണ്ട്. പുരാണങ്ങള് ആളുകൾ വായിക്കും. പ്രതീക്ഷിച്ചതുപോലെയൊന്നും ആയില്ല പക്ഷെ. അതിനാല് പറയാനുള്ളതെല്ലാം ഒതുക്കിയിട്ട് മഹാഭാരതം എന്ന ഇതിഹാസത്തില് എഴുതി വ്യാസദേവര്. അത് ജനങ്ങൾ വായിക്കും എന്ന് കരുതി. എല്ലാവരെയും ധർമ്മനിഷ്ഠരാക്കാൻ ഇനി എന്താ ചെയ്യാ? മഹാഭാരതം ഇപ്പൊ എല്ലാരും വായിക്കാറുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ മഹാഭാരതത്തില് പല സന്ദർഭങ്ങൾ ഉണ്ടാക്കി അല്ലെ? എല്ലാ വിജ്ഞാന ശാഖകളും അതിൽ ഉൾപ്പെടുത്തി. ഇതിലില്ലാത്തത് മറ്റെവിടെയും കണ്ടില്ല എന്ന ആളുകൾ ഗ്രഹിച്ച് ധർമ്മനിഷ്ഠരാവാനാണ് വേദവ്യാസർ ഇതൊക്കെ ചെയ്തത്. ധർമ്മം എന്താണ് എന്ന് തിട്ടപ്പെടുത്താൻ യുക്തിബോധം വേണം അല്ലെ? വേദങ്ങളിൽ പലതുമുണ്ട്. ആത്യന്തികമായിട്ടുള്ള ധർമ്മം എന്താണ്? ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ യേന ശതസബദ്ധ എന്നാണ്. മഹാജനങ്ങൾ സഞ്ചരിച്ച മാർഗം ഉണ്ടല്ലോ, അതാണ് ധർമ്മം എന്നാ പറയാൻ കഴിയുള്ളൂ. വേദവ്യാസർക്ക് പോലും ഈ ധർമ്മം എന്നുള്ളത് നിർവചിക്കാൻ വിഷമായിരുന്നു. അങ്ങനെ ജനങ്ങളെ ധർമ്മശീലരാക്കാൻ അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ്. വേണ്ടതൊന്നും ആരും ഗ്രഹിച്ചില്ല അല്ലെ? ആ അകൃതാർത്ഥത അദ്ദേഹത്തിന് ഉണ്ടായി. ഒരു സുഖം, മനസ്സുഖല്ല, തൃപ്തി ഉണ്ടായില്ല. അങ്ങനെ അദ്ദേഹം രചിച്ച നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം രചിച്ചതാണ് ശ്രീമദ് ഭാഗവതം എന്നുള്ളത്. ഇപ്പോ ഭഗവാന്റെ പ്രഭാവം, കരുണ, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു ഗ്രന്ഥം എഴുതണം എന്ന് നാരദര് വേദവ്യാസരോട് പറഞ്ഞ് അതിനനുസരിച്ച് ആണ് അത് രചിച്ചു. ഭാഗവതം രചിച്ചു അദ്ദേഹം. അങ്ങനെ ആ രചനയ്ക്ക് ശേഷം അദ്ദേഹത്തിന് കൃതാർത്ഥതയൊക്കെ ഉണ്ടായി. അതിൽ മുമ്പ് എഴുതിയ രചനകളിലൊക്കെ ഈ ഭാഗവത മാഹാത്മ്യം പിന്നീട് എഴുതി ചേർത്തതാണ്. അതാണ് പത്മപുരാണത്തിലൊക്കെ ഭാഗവത മാഹാത്മ്യമുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് വേറെ ക്ലാസ്സുകളൊന്നുമില്ല, നമ്മൾ മാത്രം ഇന്ന് ക്ലാസ് എടുത്തുള്ളൂ അല്ലേ? അതെ മാതാജി. എന്താ ചെയ്യാ? ഒരു ക്ലാസ് പിന്നെ മാതാജി പറഞ്ഞല്ലോ, ഈ വാസുകിയുടെ പുറത്താണ് ഭഗവാൻ വിഷ്ണു അനന്തൻ. അത് അനന്തന്റെ പുറത്തല്ലേ? അനന്തൻ. അവിടെ ആ ടെക്സ്റ്റിൽ അങ്ങനെയായിരുന്നു. പക്ഷെ അനന്തനും വാസുകിയും ഒന്നാണോ എന്ന് പോലും സംശയമുണ്ട്. അവിടെ നമ്മുടെ ടെക്സ്റ്റിലുള്ളതാ. പരമേശ്വരന്റെ കഴുത്തിലുള്ള ഒരാളുണ്ടല്ലോ, അതല്ലേ വാസുകി? ആണോ? നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്. ഭഗവാൻ മറ്റേ ഗരുഡനും, അതായത് പാലാഴി മദന സമയത്തുള്ളൊരു കഥ. അനന്തനാണെന്ന് എന്റെയും തോന്നുന്നുണ്ട്. അനന്തനാണ്. അനന്തന്റെ മുകളിലാണ് അനന്തശയനം. അനന്തശയനം എന്നാ പറയാ മാതാജി.
അനന്തശയനം. വാസുകി വാസുകി എന്നുള്ളത് മറ്റേ മഹാബലി. ശിവന്റെ ആഭരണമാണ് വാസുകി. ആ സാധാരണ വാസുകീനെയാണ് കയറായിട്ട് അല്ലെ മന്ധര പർവ്വതത്തിനെ കടയാൻ കൊണ്ടുവന്നേ. അതെ മാതാജി, അതെ മാതാജി. അതെ. ഒരു വാസുകീനെ ടെക്സ്റ്റില് അനന്തശയനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ആ ടെക്സ്റ്റില് വാസുകീന്ന് കണ്ടു. അത് ചിലപ്പോ മാറിപ്പോയതായിരിക്കും എഴുതിയപ്പോ. അത് അച്ചടിച്ചപ്പോ മാറിപ്പോയതായിരിക്കും മാതാജി. അത് ഓഡിയോയിലും അങ്ങനെ തന്നെയാണ്. ഉം? അല്ല, ഓഡിയോയിലും അങ്ങനെ തന്നെയാണ്. ആ വാസുകി തന്നെ അനന്തൻ കൊടുത്തിട്ടില്ല. ഓഡിയോയിലും അങ്ങനെ തന്നെയാണ്. അതെ, നമ്മുടെ ഓഡിയോയിലും സ്ലൈഡിൽ ഓഡിയോയിലും അങ്ങനെ അങ്ങനെ തന്നെയാണ്. തന്നെയാണ്. ആ വാസുകി തന്നെ കൊടുത്തത്. വേറെന്തെങ്കിലും? ചോദിച്ചാണ് അങ്ങനെ ഉം? അല്ല, വാസുകിയാണോ അനന്തനാണോ സംശയം ചോദിച്ചതാണ്. അനന്തശയനെന്ന് നമ്മൾ ചെറുപ്പം മുതലേ നമുക്ക് കേട്ട് അറിവുള്ളതല്ലേ. വാസുകി അനന്തനും ഒന്നാണോ എന്നാണ് ഇപ്പൊ. അനന്തശയന അതെ. അല്ലല്ല, രണ്ടാളും രണ്ടും ഒക്കെ ഉണ്ടല്ലോ. ഈ നവനാഗ സ്തോത്രത്തില് അതിന്റെ താഴെ വേറെ അനന്തം വിശേഷോ പത്മനാഭ ശകുംഭള ശംഖുപാദോ ദാരിദ്ര്യരാഷ്ടോ തക്ഷക കാളേശ്വത ഏതാനേ നാഗാനെ നാഗാനാം ച മഹാത്മനം സായങ്കാലേ പഠേ നിത്യം പ്രാതകാലേ വിശേഷത ഓം തസ്മൈ വിഷമേ നാസ്തേ സർവത്ര വിജയീ ഭവേൽ. അപ്പോ ഓ അനന്തോ വാസുകി ശേഷോ, അങ്ങനെയാ. അതെ രണ്ടും രണ്ടാണ്. അതെ അല്ലേ, അനന്തനും വാസുകിയും വേറെ വേറെയാണെന്നാണ് വേറെ തോന്നുന്നത്. അല്ലേ. അതെ മാതാജി, അതെ മാതാജി. ഉം, ഉം. കദ്രുവിന്റെ മക്കളല്ലേ മറ്റേ സർപ്പങ്ങള്. ആ വിനീതയുടെ മക്കള് ഗരുഡനും അതും. അപ്പോ ആ സമയത്ത് വിനീതനെ അടിമയാക്കി വെച്ചതിന്റെ വിഷമം സഹിക്കാൻ വയ്യാണ്ട് 4-5 ആൾക്കാർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരാളാണ് ശേഷനാഗം, ആനന്ദൻ. ആ അവരോടൊപ്പം വന്നതാണ് വാസുകി. പിന്നെ ഒരു നാഗം കൂടിയുണ്ട്. ആ അതാണ് അവരാണ് ശ്രേഷ്ഠ സർപ്പങ്ങൾ. ബാക്കിയുള്ളവരെല്ലാം തക്ഷകൻ ആ വകുപ്പിൽപ്പെട്ട ആൾക്കാർ. ആ അങ്ങനെ ഒരു കഥ രാമായണത്തിൽ കേട്ടിട്ടുണ്ട്.